ನುಸ್ರತುಲ್ ಇಸ್ಲಾಂ ಅಸೋಸಿಯೇಷನ್ದ ಆಡಳಿತ ನಡತೊಂದುಪ್ಪುನ ಉಳ್ಳಾಲ ಮೇಲಂಗಡಿ ಪೊಸಪಳ್ಳಿ ಮುಹಿಯುದ್ದೀನ್ ಜುಮಾ ಮಸೀದಿರು ಸೊನ್ಪನೆ ರಾತೀಬ್ ನೇರ್ಚೆ ಕಾರ್ಯಕ್ರಮ 5 ದಿನಲಿದ ಮತ ಪ್ರವಚನ 4 ದಿನಲಿದ ಕಥಾ ಪ್ರಸಂಗ ಬೊಕ್ಕ ರಾತೀಬ್ದ ಮುಗಿತಲಲೇಸು ಸಮಸ್ತ ಕೇರಳ ಜಮಿಯತುಲ್ ಉಲಾಮದ ಅಧ್ಯಕ್ಷರು ಅಸೈಯದ್ ಜಿಪ್ರಿ ಮುತ್ತುಕೋಯ ತಂಗಳ್ರನ ನೇತೃತ್ವಡು ಮಾರ್ಚ್ 22 ತಾರೀಕು ಮುಟ ನಡಪೆರೆ ಉಂಡು ಇಂದದ ಉದಿಪನಲೇಸು ಗುರುವಾರ ಬೇಟ್ ನಡೆದನು. ಉಳ್ಳಾಲ ಎಸ್ಎಂಎ ಕಾಲೇಜ್ ಪ್ರೊಫೆಸರ್ ಬಹುಮಾನ್ಯ ಇಬ್ರಾಹಿಂ ಮದನಿ ದುವಾ ನಡಪಾಯರು. اللهم وإلى حضرات الأئمة الأربعة المجتهدين والعلماء العاملين وأصحابه. ಉಳ್ಳಾಲ ಎಸ್ಎಂಎ ಕಾಲೇಜ್ ಪ್ರಾಂಶುಪಾಲರು ಬಹುಮಾನ್ಯ ಉಸ್ಮಾನ್ ಫೈಸಿ ತೋಡಾರ್ ಕಾರ್ಯಕ್ರಮನ ಉದೀಪನ ಮಲ್ತದು. ದೇವರು ನಮಕ್ ಕಷ್ಟಾಲೆನ್ ಕೊಡ್ದು ನಮ್ಮನ್ನು ಪರೀಕ್ಷೆ ಮಲ್ತೊಂದುಲ್ಲೇರು. ದೇವರ್ ವಿರೋಧಿ ಸಾಯಿನ ಕಾರ್ಯನು ನಮಲ ವಿರೋಧി സാവടു അഞ്ചാണ മാത്ര നമ വിജയിയായ സാധ്യമാണ് തിരിക്കായത്. 25 വർഷം ചുറ്റി നടന്ന് എന്നിട്ട് 40 വർഷം വയല് പറഞ്ഞുകൊണ്ട് ദീനിനെ ഹയാത്താക്കിയതായിരിക്കുന്ന മഹാനാണ് ബഹുമാനപ്പെട്ട മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു. മഹാനവറുകൾ ഒരു സദസ്സിൽ കൂടി നടന്നു പോകുമ്പോൾ, ഒരു വഴിയിൽ കൂടി നടന്നു പോകുമ്പോൾ മഹാനവറുകൾ പരിശുദ്ധമായിരിക്കുന്ന ദീനുൽ ഇസ്ലാമിനെ വികൃതമായിരിക്കുന്ന രൂപത്തിൽ കാണാൻ സാധിച്ചു. അതായത് ഒരു ശേഷിയുമില്ലാതെ എണിച്ചു നിൽക്കാൻ സാധിക്കാതെ, വസ്ത്രമില്ലാത്ത, അതുപോലെ ഒരു കഴിവുമില്ലാത്തതായിരിക്കുന്ന വികൃതമായിരിക്കുന്ന രൂപത്തിൽ പരിശുദ്ധമായിരിക്കുന്ന ദീനുൽ ഇസ്ലാമിനെ ഒരു റോഡിന്റെ സൈഡിൽ കിടക്കുന്ന ഒരു വ്യക്തിയെ പോലെയായിട്ട് ബഹുമാനപ്പെട്ട മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിനെ കാണാൻ സാധിച്ചു. അങ്ങനെ കണ്ടപ്പോൾ ബഹുമാനപ്പെട്ട മുഹീദ്ദീൻ ശൈഖ് തങ്ങൾ, അതുവരേക്കും മുഹീദ്ദീൻ എന്നുള്ള പേരുണ്ടായിരുന്നില്ല, അബ്ദുൽ ഖാദിർ എന്നുള്ള പേരായിരുന്നു ഉണ്ടായിരുന്നത്. ಮೇಲಂಗಡಿ ಪೊಸಪಳ್ಳಿ ಮುಹಿಯುದ್ದೀನ್ ಜುಮಾ ಮಸೀದಿದ ಮಾಜಿ ಅಧ್ಯಕ್ಷರು ಜನಾಬ್ ಫಾರೂಕ್ ಉಳ್ಳಾಲ್ ಪಾತಿರುದ್ದು ನಮ್ಮ ಧರ್ಮನು ಮೋಕೆ ಮಲ್ತದು ನಾನೊಂಜಿ ಧರ್ಮದಕ್ಲೆಡ ಎಡ್ಡ ಬಾಂಧವ್ಯರ್ದು ಉಪ್ಪೊಡು ಅಂಚಾಂಡ ಮಾತ್ರ ನಮಕ್ ಯಶಸ್ವಿ ತಿಕ್ಕೊಂಡು ಪಂಡ ತಿರಿಪಾಯರು. ರಾತೀಬ್ ಕಾರ್ಯಕ್ರಮದ ತೊಡಕ ಎತ್ತಿಕ್ಕಿರಂಡು ನಗಲ ರಾತೀಬ್ಗೂ ಅತ್ತರಮೇ ಹಿನ್ನೆಲೆ ಉಂಡು. ಕಾಲಕ್ರಮೇಣ ಈ ವಾಲ್ ಪರಂಪರೆಗೆ ആള് കുറഞ്ഞുകൊണ്ട് വന്നാറ്. അതേപോലെ പാട്ടുണ്ട്, കഥാപ്രസംഗത്തിൽ ഞങ്ങൾ ഇസ്ലാമിന് ചരിത്രമേ ചൊല്ലതായ ഒരു സന്ദർഭ ഞങ്ങൾ അണ്ടായെങ്കിൽ കൂടെ ഞങ്ങളെ സംഖ്യ യാരെ കാട്ടിട്ട് ഞങ്ങളെ ഒസ്താദുമാർ ആ നങ്ക് ചെന്തന്നത് ഹിതവചനത്തിൽ ഞങ്ങളെ ಜೀವನത്തിൽ ഞങ്ങൾ ಅಳವಡಿಸಿണ്ടാಗಿ ഞങ്ങൾക്ക് നൽകുണ്ട്, ഞങ്ങൾക്ക് ಯಶಸ್ಸುಂಡು ಚೊಂತು. ಮೇಲಂಗಡಿ ಪೊಸಪಳ್ಳಿ ಮುಹಿಯುದ್ದೀನ್ ಜುಮಾ ಮಸೀದಿದ ಅಧ್ಯಕ್ಷರು ಜನಾಬ್ ಮುಸ್ತಫಾ ಅಬ್ದುಲ್ಲಾ ಸಭೆ ನೆತ್ಕೊಂಡು ಪ್ರಾಸ್ತಾವಿಕವಾದ ಪಾತಿರೇರು. ಶೇಖುನ ಸೈಯದ್ ಜಿಫ್ರಿ ಮುತ್ತುಕೋಯ ತಂಗಳ ನೇತೃತ್ವದಲ್ಲಿ ಈ ಕಾರ್ಯಕ್ರಮ ಕೊರಿಯ ವರ್ಷದಲ್ಲಿ ನಡೆದುಕೊಂಡು ಅದರ മുന്നിൽ ചമ്മ വർഷത്തിൽ ഷേഖുന താജുൽ ഉലമ അബ്ദുർ റഹ്മാൻ കുഞ്ഞിക്കായ തങ്ങൾ നവറല്ലാഹു തആല വജഹു തങ്ങളവരുടെ ചമ്മ വർഷത്തിലും കൂടെ ഈ പുതിയ പള്ളിക്ക് ചമ്മ വർഷത്തിൽ അയാളുടെ നേതൃത്വം നടന്നുകൊണ്ട് അതിന് പിന്നെ അയാൾ വഫാത്തിന് പിന്നെ ഇൻഷാ അല്ലാഹ് ഷേഖുന സയ്യദ് ജിഫ്രി മുത്തഖായ തങ്ങളുടെ നേതൃത്വത്തിലൂടെ കണ്ടിന്യൂ ചെയ്ത് നടന്നുകൊണ്ട് പണ്ട് ഈ ಕಾರ್ಯಕ್ರಮ 10 നാളത്തെ മതപ്രസംഗം അതുപോലെ കഥാപ്രസംഗം കൂടെ അതിൽ 4 നാൾ കഥാപ്രസംഗം കൂടെ ഈ വർഷം ഞങ്ങൾ വെച്ചിര. ഒരു നാളത്തെ ಕಾರ್ಯಕ್ರಮ ರಾತೀಬ് ಮತ್ತು ಸಮಾರೋಪ ಸಮಾರಂಭ ಲಾಸ್ಟ್ ഉണ്ട്. അതുപോലെ ഞങ്ങളെ ഇപ്പ അവാർഡ് എടുത്തതായ ആജബ്ബ അവർക്ക് ഒരു സന്മാന ಕಾರ್ಯಕ್ರಮ ഉണ്ടല്ലോ. അതുപോലെ ഈ പള്ളിക്ക് ഈ ഞങ്ങളെ സംസ്ഥയ്ക്ക് ഗവൺമെന്റിന്റെ ಬಗ್ಗೆ പൈസ എടുത്തു തന്നു മാജി സಚಿವರು ಹಾಲಿ MLA ಆಯ ಶಾಸಕರು ಆಯ UT ಖದರ್ ಅವ್ರಿಗೂ ಕೂಡ ಸನ್ಮಾನ ಉಂಟು. ಅದು ಲಾಸ್ಟ್ ಅಂಡದ ಕಾರ್ಯಕ್ರಮ ಐತಿ. ಇನ್ಶಾ ಅಲ್ಲಾಹ್ ಇಂಡത്തെ ഈ ಕಾರ್ಯಕ್ರಮ ഞങ്ങ തുടങ്ങുക പോണ്ട്. എല്ലാ വർഷവും ഞങ്ങൾ 10 നാളത്തെ വാലും 1 നാളത്തെ ರಾತೀಬ್ ಕಾರ್ಯಕ್ರಮ ಬೇಕಿರ. മസീദിന്റെ കതീബേരു ബഹുമാന്യ യൂസുഫ് മിസ്ബാഹി പ്രഭാഷണം മൽത്തേര്. അല്ലാത്ത 5 നേരത്തെ നിസ്കാരത്തിലും സുബഹിലും എല്ലാം ദ്വാരക്കിട. അപ്പൊ ഇത് ഞാൻ സാന്ദർഭികമായിട്ട് ചൊല്ലേന്ദ്രേ, ഇത് കേവലം പള്ളിയിൽ മാത്രമല്ല
സിംഗിളായിട്ട് നിസ്കരിക്കിടങ്ങൾക്കും ദ്വാരക്കൽ സുന്നത്തുണ്ടോ, പെണ്ണിങ്ങൾക്കും ദ്വാരക്കൽ സുന്നത്തുണ്ടോ. അപ്പൊ ഈ ഒരു പ്രത്യേകമായ ദ്വാ നമുക്ക് തെരഞ്ഞില്ലണ്ടെങ്കിൽ ആരും നിങ്ങൾ ബേജാറാകണ്ട. കാലി സുബഹിത്തെ കുനൂത്ത് നിങ്ങൾ ഓതെങ്കമേ ഇനി എല്ലാ നിസ്കാരത്തിലും ഇങ്ങനെ കുനൂത്ത് ഓതുമ്പൊത്തുകോ ആ കുനൂത്ത് ചിലപ്പോൾ മറന്നു പോയണ്ടെങ്കിൽ ലാസ്റ്റ് സഹവിടെ സുജൂദൊന്നും വേണ്ട. കാരണം എന്തേ, ഈ ദുവ കേവലം ഒരു സുന്നത്തായിട്ടിക്കട്, നിസ്കാരത്തെ അബാദ് സുന്നത്തല്ല. ಸೈಯದ್ ಮದನಿ ದರ್ಗಾ ಆಡಳಿತ ಸಮಿತಿ ಸದಸ್ಯರು ಜನಾಬ್ ಆಸಿಫ್ ಅಬ್ದುಲ್ಲಾ, ಸೈಯದ್ ಮದನಿ ಅರಬಿಕ್ ಟ್ರಸ್ಟ್ದ ಸದಸ್ಯರು ಜನಾಬ್ ಯೂಸುಫ್ ಯುಕೆ, ಸೈಯದ್ ಮದನಿ ಅರಬಿಕ್ ಕಾಲೇಜ್ ಪ್ರೊಫೆಸರ್ ಅಬುಬಕರ್ ಕಾಸಿಂ, ಸದರ್ ಉಸ್ತಾದ್ ಅಶ್ರಫ್ ಆಜಿ ಇಂಚಿತಿ ಪ್ರಮುಖರು ಕಾರ್ಯಕ್ರಮದ ಪಾಲ್ಪಡೆದಿದ್ದರು. ಸಂಚಾಲಕರು ರಹೀಂ ಸಬಿಸ್ತಾರಿಗೆ ಮಲ್ತೇರು.